Hello everyone, welcome to Chem.EduAcademy. So today this is the part 2 section of spectroscopy. Okay, in this section we will discuss the first spectroscopy, that is microwave spectroscopy or rotational spectroscopy. Microwave or rotational spectroscopy. So in the last section, we have discussed about this microwave radiation and rotational spectroscopy, which is that process that involved in this spectroscopy. Interaction of electromagnetic radiation with change in electric field produced by rotation. Okay, that is the process that involved in rotational spectroscopy. Okay. So in order to explain this rotational spectroscopy, we have to consider three perpendicular axes. നമുക്കറിയാം perpendicular axis means we are taking x, y and z axis. And ഈ three axisനും മൂന്ന് different മൊമെന്റ് ഓഫ് ഇനേഷ്യ ആയിരിക്കും. മൊമെന്റ് ഓഫ് ഇനേഷ്യ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇറ്റ് ഈസ് ഐ ഈസ് ഈക്വൽ ടു മ്യൂ ആർ സ്ക്വയർ. ഇതിന്റെ വാല്യൂ ഈ മൂന്ന് ആക്സിസിലും എന്തായിരിക്കും? ഡിഫറെൻ്റ് ആയിരിക്കും. ദാറ്റ് ഈസ് ഇൻ കേസ് ഓഫ് എക്സ് ആക്സിസ് ഇറ്റ് വിൽ ബി ഐ സി ആൻഡ് വൈ ആക്സിസ് ഇറ്റ് വിൽ ബി ഐ ബി ആൻഡ് ഇൻ സെഡ് ആക്സിസ് ഇറ്റ് വിൽ ബി ഐ. So in order to explain this rotational spectroscopy, we are considering three perpendicular axes, x, y and z, and all these axes have different moment of inertia. For x it is IC, for y it is IB, and z it is IA. Okay. So based on these axes and moment of inertia, we classified the molecules into different types. Okay, so we have to study that first. So first type of molecule is planar molecule. ഞാൻ ഓരോ മോളിക്യൂൾസും എക്സ്പ്ലെയിൻ ചെയ്യാൻ ഓരോ എക്സാമ്പിൾസ് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ പറ്റും. So for planar molecule, I am taking the example of HCl. This is a planar molecule. And ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. പ്ലാനാർ മോളിക്യൂൾ ആയിക്കോട്ടെ, ഏത് മോളിക്യൂൾ നമ്മൾ എടുത്താലും അതിൻ്റെ ബോണ്ട് ആംഗിളിന് നേരെയുള്ള ഈ ഒരു ആക്സിസ് എപ്പോഴും സെഡ് ആക്സിസ് ആയിരിക്കും. ഓക്കെ, സോ ബോണ്ട് ആക്സിസ് എന്ന് പറയുന്നത് ഇറ്റ് വിൽ ബി ഓൾവേസ് സെഡ് ആക്സിസ്. ഓക്കെ, അപ്പോൾ ഇവിടെയും സെഡ് ആക്സിസ് ആണ് ഇവിടുത്തെ ബോണ്ട് ആക്സിസ് എന്ന് പറയുന്നത്. ഫോർ സെഡ് ഞാൻ നേരത്തെ പറഞ്ഞു, ഫോർ എക്സ് ആക്സിസ് ഐ സി ആയിരിക്കും മൊമെന്റ് ഓഫ് ഇനേഷ്യ, വൈ ഇറ്റ് വിൽ ബി ഐ ബി ആൻഡ് ഫോർ സെഡ് ഇറ്റ് വിൽ ബി ഐ എ. സോ ഇവിടെയുള്ള മൊമെന്റ് ഓഫ് ഇനേഷ്യ ഐ എ ആണ്. ഇനി അത് ഐ എ എന്ന് പറയുന്നതിൻ്റെ വാല്യൂ നമ്മൾ കൺസിഡർ ചെയ്യണം. അത് 0 ആണോ നോട്ട് ഈക്വൽ ടു 0 ആണോ എന്നുള്ളത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു ഇത് എന്താണ്, മൈക്രോവേവ് ആണ്, റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി ആണ് അവിടെ ഇൻവോൾവ് ആയിട്ടുള്ളത്. സോ റൊട്ടേഷൻ ഓഫ് മോളിക്യൂൾസ് എന്തുണ്ടാവും, മോളിക്യൂൾ എന്ത് ചെയ്യും, റൊട്ടേറ്റ് ചെയ്യും. അപ്പൊ ഈ മോളിക്യൂൾ, ഈ HCl എന്ന് പറയുന്ന പ്ലെനാർ മോളിക്യൂൾ റൊട്ടേറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും, ഈ സെഡ് ആക്സിസിന് ഇതേപോലെ റൊട്ടേറ്റ് എലോങ് സെഡ് ആക്സിസ് ആയിരിക്കും അല്ലേ. സെഡ് ആക്സിസിന് എലോങ് ആയിട്ടായിരിക്കും റൊട്ടേറ്റ്. അപ്പൊ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മോളിക്യൂളിന് എന്തെങ്കിലും ചേഞ്ച് സംഭവിക്കുന്നുണ്ടോ? ഈ മോളിക്യൂളിലുള്ള ആറ്റംസ് എല്ലാം തന്നെ ആ സെഡ് ആക്സിസിലാണ്. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നും സംഭവിക്കുന്നില്ല. സോ ദി മൊമെന്റ് ഓഫ് ഇനേഷ്യ വിൽ ബി ഈക്വൽ ടു 0 എലോങ് സെഡ് ആക്സിസ്. ഇനി അപ്പൊ സെഡ് ആക്സിസിന്റെ കേസ് ഓക്കെ ആയി. ഇനി നമുക്ക് രണ്ട് ആക്സിസും കൂടെ ഉണ്ട്, എക്സ് ആൻഡ് വൈ ആക്സിസസ് ഉണ്ട്.
ഈ എക്സ് ആൻഡ് വൈ ആക്സിസിൽ ഇത് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് പെർപെൻഡിക്കുലർ ആയിരിക്കും, ഒന്നിതാ ഇതേപോലെ ആയിരിക്കും, ഒന്ന് ഇങ്ങനെ ആയിരിക്കും. അപ്പൊ ഇതിന് രണ്ടിനും എഗെയിൻസ്റ്റ് ആയിട്ട് വൈ ആക്സിസിനും എക്സ് ആക്സിസിനും എഗെയിൻസ്റ്റ് ആയിട്ട് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാണ്. സെഡ് ആക്സിസിന് എലോങ് ആയിട്ട് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്സ് ആക്സിസിനെയും വൈ ആക്സിസിനെയും അപേക്ഷിച്ച് ഈ മോളിക്യൂളിന് എന്ത് സംഭവിക്കുന്നുണ്ട്? ചേഞ്ചസ് സംഭവിക്കുന്നുണ്ട്. സോ അവിടെയുള്ള രണ്ട് മൊമെന്റ് ഓഫ് ഇനേഷ്യ എന്തല്ല? ഇറ്റ് ഈസ് നോട്ട് ഈക്വൽ ടു 0. സോ ഐ ബി ആൻഡ് ഐ സി എന്ന് പറയുന്നത് എന്തല്ല? 0 അല്ല. ഇറ്റ് ഈസ് നോട്ട് ഈക്വൽ ടു 0. ആൻഡ് ഇത് ഏത് എക്സ് ആയിക്കോട്ടെ വൈ ആയിക്കോട്ടെ ഈ റൊട്ടേഷൻ എങ്ങനെയാണ് നടക്കുന്നത്? എലോങ് ആയി എക്സ് സെഡ് ആക്സിസിന് എലോങ് ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു റൊട്ടേഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് ആക്സിസിനെ അപേക്ഷിച്ച് സെയിം ടൈപ്പ് ഓഫ് റൊട്ടേഷൻ ആണ്. സോ ഐ ബി വിൽ ബി ഈക്വൽ ടു ഐ സി ബട്ട് നോട്ട് ഈക്വൽ ടു 0. ആൻഡ് ഐ എ എന്തായിരുന്നു? ഐ എ ഈസ് ഈക്വൽ ടു 0. So in case of planar molecule എന്താണ്? ഐ ബി ആൻഡ് ഐ സി ഈക്വൽ ആണ് ബട്ട് നോട്ട് ഈക്വൽ ടു 0 ആൻഡ് ഐ എ ഈക്വൽ ടു 0. Clear? So in case of planar molecule, the molecule rotate along z axis. So there will be no change in molecule in case of IA is equal to 0. And for x-axis and y-axis, IB and IC not equal to 0. Because അവർക്ക് ആ മോളിക്യൂളിൽ ചേഞ്ച് വരുന്നതായിട്ട് ഫീൽ ചെയ്യും. Clear? So this is all about planar molecule. Second type of molecule ആണ് symmetric top molecule. Symmetric top molecule. Symmetric top molecule. Okay. So for explaining this, I'm taking one example. This is the molecule. So ഇവിടെയും bond axis എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഇതിന് along ആയിട്ടുള്ള z axis തന്നെയാണ്. ഇനി മോളിക്യൂൾ റൊട്ടേഷൻ നടത്താൻ പോവാണ് എലോങ് സെഡ് ആക്സിസ്. അങ്ങനെ മോളിക്യൂൾ റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ എഫിനും ഈ ആറ്റത്തിനും ഈ ഹൈഡ്രജനും എന്തില്ല? പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നുമില്ല. അത് ആ ആക്സിസിന് എലോങ് ആയിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നു. പക്ഷെ ബാക്കി രണ്ട് ആറ്റംസ്, അതായത് ഈ ഹൈഡ്രജനും എന്ത് സംഭവിക്കുന്നുണ്ട്? ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. സോ ഐ എ അങ്ങനെ ചേഞ്ച് സംഭവിക്കുന്നുണ്ട് എങ്കിൽ, റൊട്ടേഷൻ നടക്കുമ്പോൾ മോളിക്യൂൾസിന് ചേഞ്ച് സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഐ എ വിൽ ബി നോട്ട് ഈക്വൽ ടു 0. ഓക്കെ. ദെൻ ബാക്കിയുള്ള രണ്ട് ആക്സിസിന്റെ കേസിൽ എങ്ങനെയായിരിക്കും? ഐ ബി ആൻഡ് ഐ സി എന്ന് പറയുന്നത് ഇറ്റ് വിൽ ബി ഈക്വൽ ബട്ട് നോട്ട് ഈക്വൽ ടു 0. അവിടെയും ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്, പക്ഷെ എന്തല്ല? ചേഞ്ച് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഇറ്റ് ഈസ് നോട്ട് ഈക്വൽ ടു 0. ഓക്കെ. ഇനി ഈ സിമെട്രിക് ടോപ്പ് മോളിക്യൂൾസ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ദാറ്റ് ഈസ് ഫസ്റ്റ് വൺ, ദാറ്റ് ഈസ് പ്രോലേറ്റ് ആൻഡ് സെക്കൻഡ് വൺ ദാറ്റ് ഈസ് ഒബ്ലേറ്റ്. ടു മോളിക്യൂൾസ് ആണ്. പ്രോലേറ്റ് മോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് നോൺ പ്ലാനാർ മോളിക്യൂൾസ് ആയിരിക്കും. അതിൻ്റെ എക്സാമ്പിൾസ് ഞാൻ പറയാം. ഇതിന് മുമ്പായിട്ട് ഒബ്ലേറ്റ് എന്താണ്? പ്ലാനാർ മോളിക്യൂൾ ആയിരിക്കും. സിമെട്രിക് ടോപ്പിൽ തന്നെയുള്ള പ്ലാനാർ മോളിക്യൂൾസ് ആയിരിക്കും. ഇനി ഇതിൻ്റെ രണ്ട് എക്സാമ്പിൾസ് നമ്മൾ എപ്പോഴും ചോദിക്കുന്ന എക്സാമ്പിൾസ് ആണ്. CH3F, അതാണ് നമ്മളിപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ദെൻ NH3. ഓക്കെ. ഇതിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞു IA നോട്ട് ഈക്വൽ ടു 0, IB ഈക്വൽ ടു IC നോട്ട് ഈക്വൽ ടു 0 എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈ പ്രോലൈറ്റിന്റെ കേസിൽ സ്പെസിഫിക് ആയിട്ട് ഓർത്ത് വെക്കുക,
പ്രോലൈറ്റ് മോളിക്യൂൾസിന്റെ കേസിൽ ഐ എ എന്ന് പറയുന്നത് ഇറ്റ് വിൽ ബി ലെസ് ദാൻ ഐ ബി വിച്ച് ഈസ് ഈക്വൽ ടു ഐ സി. അതേസമയം ഈ ഒബ്ലേറ്റ് മോളിക്യൂൾസിന്റെ കേസിൽ എക്സാമ്പിൾസ് ആണ് BH3 ആൻഡ് C6H6. ഇവിടെ ഐ എ ഗ്രേറ്റർ ദാൻ ഐ ബി ഈക്വൽ ടു ഐ സി. ഓക്കെ, സോ ഈ ഒരു കാര്യം ഓർത്ത് വയ്ക്കും ഫോർ പ്രോലൈറ്റ് ആൻഡ് ഒബ്ലേറ്റ്. ക്ലിയർ? Okay. Next, this is the second type of molecule. In a third type of molecule ആണ് spherical top molecule. This is symmetric top. Next one, spherical top molecule. Spherical top molecule. Okay. For spherical top molecules, tetrahedral, octahedral molecules എല്ലാം എന്ത് തന്നെയാണ് സ്ഫെറിക്കൽ ടോപ്പ് മോളിക്യൂൾസ് ആണ്. ഇവിടുത്തെ മൊമെന്റ് ഓഫ് ഇനേഷ്യ എന്ന് പറയുന്നത് ഐ എ ഈക്വൽ ടു ഐ ബി which is equal to IC but not equal to 0. ഞാനിത് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു കാര്യം ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കാരണം ഈ സ്ഫെറിക്കൽ ടോപ്പ് മോളിക്യൂൾസിനും ഇനി നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്ന അസിമെട്രിക് ടോപ്പ് മോളിക്യൂൾസിൻ്റെയും കേസിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നും എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവിടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ആണ് വരിക. നമ്മൾ ഓൾറെഡി പ്രൂവ് ചെയ്ത് വെച്ച് ഇതിനൊക്കെ പ്രൂഫ് ഡെറിവേഷൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇവിടെ പറയണ്ടെന്ന് വെച്ചിട്ടാണ്. അതൊക്കെ ഒരുപാട് പറയേണ്ടി വരും. അപ്പം ഇതിൻ്റെ ആ ലാർജ് ഡെറിവേഷൻ സ്കിപ്പ് ചെയ്തിട്ട് ഡയറക്റ്റ് ഞാൻ കൺസെപ്റ്റ് പറയുകയാണ് ചെയ്യുന്നത്. മറ്റ് മോളിക്യൂൾസ്, അതായത് സിമെട്രിക് ടോപ്പ് മോളിക്യൂൾസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ ഓരോ മോളിക്യൂൾസ് എടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു മൊമെന്റ് ഓഫ് ഇനേഷ്യ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇതിൻ്റെ കേസിൽ ബുദ്ധിമുട്ടാണ്. സോ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഫോർ ടെട്രാഹെഡ്രൽ, ഒക്ടാഹെഡ്രൽ മോളിക്യൂൾസിൻ്റെ കേസിൽ സ്ഫെറിക്കൽ ടോപ്പ് മോളിക്യൂൾസ് ആയിരിക്കും അവർ. And moment of inertia IA equal to IB equal to IC, which is not equal to 0. Okay, this is the third type. Then fourth one ആണ് asymmetric top molecule. Fourth one, that is asymmetric. അപ്പോൾ ഇവിടെയും എന്താണ്, നമുക്കങ്ങനെ മോളിക്യൂൾസ് എടുത്ത് മൊമെന്റ് ഓഫ് ഇനേഷ്യ എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സോ ഇതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് വാട്ടർ മോളിക്യൂൾ ആണ്. അസിമെട്രിക് ടോപ്പ് മോളിക്യൂൾസിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ വാട്ടർ മോളിക്യൂൾസ് ആണ്. ആൻഡ് ഇവിടുത്തെ മൊമെന്റ് ഓഫ് ഇനേഷ്യ എന്ന് പറയുന്നത് ഐ എ വിൽ ബി നോട്ട് ഈക്വൽ ടു ഐ ബി വിച്ച് ഈസ് നോട്ട് ഈക്വൽ ടു ഐ സി ആൻഡ് നോട്ട് ഈക്വൽ ടു 0. സോ ഇതാണ് ഇവിടുത്തെ കൺസെപ്റ്റ്. സിമെട്രിക് ടോപ്പിൻ്റെ കേസിലും സിമെട്രിക് ടോപ്പിൻ്റെ കേസിലും നമ്മൾ സ്ഫെറിക്കൽ ടോപ്പിൻ്റെ കേസിലും എന്ത് പറയാൻ പറ്റില്ല, മോളിക്യൂൾസ് എടുത്ത് നമുക്ക് ഈ ഐ എ വാല്യൂസിൽ നിന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഇത് ഓർത്ത് വയ്ക്കും, പിന്നെ എക്സാമ്പിൾസും ഓർത്ത് വയ്ക്കും. ഓക്കെ, so these are the 4 types of molecules that is classified based on moment of inertia and that 3 perpendicular axes. Clear? Okay, so that's all about this video. In the next video we will discuss about the energy level or energy of each rotational levels എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഇക്വേഷൻസ്, പിന്നെ ഡെൽറ്റ ജെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അതോടെ നമുക്ക് ആ ഒരു ക്ലാസ്സോടെ നമുക്ക് മൈക്രോവേവ് സ്പെക്ട്രോസ്കോപ്പി നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വേണ്ട കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഈ ഒരു ക്ലാസിഫിക്കേഷൻ നിങ്ങൾ ഒന്നും കൂടെ നോക്കുക. ദാറ്റ് ഈസ് പ്ലാനാർ മോളിക്യൂൾ, അബൌട്ട് ദി പ്ലാനാർ മോളിക്യൂൾ, ദെൻ സിമെട്രിക് ടോപ്പ് മോളിക്യൂൾ, ദെൻ സ്ഫെറിക്കൽ ടോപ്പ് മോളിക്യൂൾ ആൻഡ് അസിമെട്രിക് ടോപ്പ് മോളിക്യൂൾ. ഓക്കെ, സോ ക്ലാസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സോ ബാക്കി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ
എക്സ്പ്ലെയിൻ ചെയ്യും. So that's all for this video. So I hope all you like this video. Thank you so much for watching. If you like this video, please subscribe my channel, and you can share with your friends, and see you next video. Have a great day. Bye.